In this video, we can discuss about pharmacology of anticoagulants. This is an important topic from pharmacology of drugs used in cardiovascular system. So, let's start with the definition, anticoagulant. As the name indicates, these are the agents which is opposite to that of coagulants. So, coagulation prevent cheyan venditto adu reduce cheyan venditto use cheyna drugs galeyanu anticoagulants ennu parayunnu. Okay. Now, what is the use of anticoagulants? It is mainly indicated in vein thrombosis. Means, ഏതെങ്കിലും vein ബ്ലോക്കുകളൊക്കെ വരുന്ന സമയത്ത് further blood clot വരാതിരിക്കാൻ വേണ്ടിയിട്ട് further coagulation നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ് anticoagulants എന്ന് പറയുന്നത്. ത്രോംബോലൈറ്റിക്സുകളുമായിട്ട് കൺഫ്യൂസ് ആവരുത്. ഇനി നമുക്ക് അങ്ങനെ ഒരു ടോപ്പിക് പഠിക്കാനുണ്ട്. ത്രോംബോലൈറ്റിക്സ് എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ള ബ്ലഡ് ക്ലോട്ടിനെ ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രഗ്സുകളാണ് ത്രോംബോലൈറ്റിക്സ് എന്ന് പറയുന്നത്. ഇത് ഫർദർ ബ്ലഡ് ക്ലോട്ടിങ് കൊയാഗുലേഷന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ് ആന്റി കൊയാഗുലൻസ് എന്ന് പറയുന്നത്. നോ കമ്മിങ് ടു ദ ക്ലാസിഫിക്കേഷൻ ഓഫ് ആന്റി കൊയാഗുലൻസ്. Anticoagulant is mainly classified into coagulant use, anticoagulant used in vivo and used in vitro. The difference is in vivo inside the body, in vitro outside the body. Blood പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കൊയാഗുലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ്. നമ്മൾ ലാബ് എക്സാമിനേഷൻ ഒക്കെ വേണ്ടി ബ്ലഡ് പുറത്തെടുത്തു കഴിഞ്ഞാൽ അത് കൊയാഗുലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ് ഇൻ വിട്രോ anticoagulants എന്ന് പറയുന്നത്. ഹെപ്പാരിൻ, കാൽസ്യം കോംപ്ലക്സിംഗ് ഏജന്റ് ലൈക്ക് സോഡിയം സിട്രേറ്റ്, സോഡിയം ഓക്സാലേറ്റ് ആൻഡ് സോഡിയം എഡിറ്റേറ്റ്. ഇൻസൈഡ് ദ ബോഡി ബോഡി കൊയാഗുലേഷൻ ആൻഡ് ബ്ലഡ് കൊയാഗുലേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗ്സുകളാണ് ഇൻ വൈവോ ആൻറ്റികൊയാഗുലൻസ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് അഗെയിൻ ക്ലാസിഫൈഡ് ഇൻ ടു പാരൻട്രൽ ആൻറ്റികൊയാഗുലൻസ് ആൻഡ് ഓറൽ ആൻറ്റികൊയാഗുലൻസ്. പാരൻട്രൽ ആൻറ്റികൊയാഗുലൻസ് ആർ ഓഫ് ടു ടൈപ്പ്, ഇൻഡയറക്ട് ത്രോംബിൻ ഇൻഹിബിറ്റേഴ്സ് ലൈക്ക് ഹെപ്പാരിൻ, ലോ മോളിക്കുലാർ വെയ്റ്റ് ഹെപ്പാരിൻ, fondaparinux and danaparoids. Then second one is direct thrombin inhibitors like lepiridine, bivalirudin and agrotrobin. Then second agents which is used in vivo is oral anticoagulant like coumarin derivative like bishydroxycoumarin, warfarin sodium. Then indanadione derivatives like phenidiones. Then direct factor 10 inhibitor like rivaroxaban. And oral direct thrombin inhibitors like dabigatran, etixalate. So this is the classification of anticoagulant. Now let's start with the indirect thrombin inhibitors like heparin. അപ്പൊ ഹെപ്പാരിൻ ആണ് ആന്റികൊയാഗുലന്റിൽ പ്രത്യേകിച്ച് പാരൻട്രൽ ആന്റികൊയാഗുലന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രഗ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് മെക്കാനിസം ഓഫ് ആക്ഷൻ? ദിസ് ഹെപ്പാരിൻ വിൽ ആക്ട് ഇൻഡയറക്ട്ലി by activating plasma antithrombin 3, thereby this heparin antithrombin 3 complex will bind and inhibit some activated clotting factor like activated clotting factor 2A, 9A, 10A, 11A, 12A and 13A. And also they will produce the anticoagulant action by inhibiting specifically factor 10. So they will inhibit factor 10, so they will inhibit the conversion of prothrombin to thrombin, and also they will inhibit the thrombin, so thereby they will inhibit the conversion of fibrinogen to fibrin. So this is the specific action of heparin. Also they are acting at 12A, 11A, then 9A as well as 10A as well as 2A, that is 2A is thrombin. Okay. So these are the different factors which are inhibited by heparin antithrombin complex. So heparin will bind and activate plasma antithrombin 3. So this heparin antithrombin 3 complex will bind and inhibit some activated clotting factor 2A. So from here it will start. Adi thanne 12A inactivate cheyyunnundu, then 11A, 9A, then it will inactivate 10A, then thrombin also. So this is the mechanism of action of heparin. Now coming to the pharmacokinetics, usually this heparin is given as parenteral route, especially as IV. It cannot cross blood-brain barrier and it cannot cross placenta. So heparin can be safely used in case of pregnancy.
Now coming to different actions of heparin. First action is anticoagulant. This is effective in both in vivo as well as in vitro. രണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻ വൈവോ എന്ന് പറഞ്ഞാൽ ബോഡിയുടെ അകത്ത് ആന്റികോയാഗുലന്റ് ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബോഡിയിൽ നിന്ന് പുറത്തെടുത്ത ബ്ലഡിന്റെ ആന്റികോയാഗുലന്റ് ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെപ്പാരിൻ യൂസ് ചെയ്യാം. ദെൻ ആന്റി പ്ലേറ്റ്ലെറ്റ് ആക്ഷൻ, ഇറ്റ് വിൽ ഹെപ്പാരിൻ വിൽ ഇൻഹിബിറ്റ് ദ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ ഇൻ ഹയർ ഡോസ് സോ ഇറ്റ് വിൽ പ്രൊലോങ് ദ ബ്ലീഡിംഗ് ടൈം. ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ ഉണ്ടായിക്കഴിഞ്ഞാലാണ് നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ബ്ലീഡിംഗ് സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബ്ലീഡിംഗ് ടൈം കൂടാനുള്ള സാധ്യത. ദെൻ ലിപ്പീമിയ ക്ലിയറൻസ്, സോ ഇഫ് യു ആർ യൂസിങ് ദിസ് ഹെപ്പാരിൻ ആസ് ഇഞ്ചക്ഷൻ, ക്ലിയർ ടർബിഡ് പോസ്റ്റ് പ്രാഡിനൽ ലിപ്പീമിക് പ്ലാസ്മ. ഈ ലിപ്പീമിക് എന്ന് പറയുന്നതിൽ റൈസിൻ സർക്കുലേറ്റിംഗ് ട്രൈ ഗ്ലിസറൈഡ് കണ്ടെയ്നിങ് ലിപ്പോപ്രോട്ടീൻ ഫോളോയിങ് കൺസെപ്ഷൻ ഓഫ് മീൽ, അതാണ് ഈ ക്ലിയർ ടർബിഡ് പോസ്റ്റ് പ്രാഡിനൽ ലിപ്പീമിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന ഹെപ്പാരിൻ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ദീസ് ആർ ദ ആക്ഷൻസ് ഓഫ് ഹെപ്പാരിൻ. Now coming to the adverse drug reaction, heparin, the important adverse drug reaction of any anticoagulant will be bleeding. കാരണം എവിടെയെങ്കിലും മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ കൊയാഗുലേഷൻ നമ്മുടെ ബോഡിയിൽ നടക്കാതെ ആ ഒരു ഏരിയയിലൂടെ കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. ഓക്കെ, സോ ഡോസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇത് കൂടാ. ദെൻ ഹെമറ്റൂറിയ, ദർ വിൽ ബി പ്രസൻസ് ഓഫ് ബ്ലഡ് ഇൻ യൂറിൻ. ജനറലി ദിസ് ഈസ് ദ ഫസ്റ്റ് സൈൻ ഓഫ് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ഓഫ് ഹെപ്പാരിൻ. So how can we control the overdosage of heparin? We have some antidote which is known as protamine sulfate. Protamine sulfate IV infusion ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹെപ്പാരിൻ ഇൻഡ്യൂസ്ഡ് ആന്റികോയാഗുലന്റ് ആക്ഷന് നമുക്ക് അതിൻ്റെ ടോക്സിസിറ്റിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, നൗ ഇറ്റ് വിൽ പ്രൊഡ്യൂസ് ഹെപ്പാരിൻ ഇൻഡ്യൂസ്ഡ് ത്രോംബോസൈറ്റോപ്പിനിയ, ദർ വിൽ ബി എ ഡിക്രീസിംഗ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട്. ദെൻ ഇറ്റ് മേ പ്രൊഡ്യൂസ് ട്രാൻസിയൻ്റ് ആൻഡ് റിവേഴ്സിബിൾ അലോപീഷ്യ. ദെൻ ഓസ്റ്റിയോപൊറോസിസ് മേ ഡെവലപ്പ് ഓൺ ലോങ് ടേം യൂസ്. And some hypersensitivity reaction like urticaria, rigor, fever and anaphylaxis. So these are the important adverse drug reaction. അപ്പോൾ എന്തായാലും ഹെപ്പാരിൻ്റെ ഒരു അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലീഡിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഹെപ്പാരിൻ എടുക്കുന്ന ആൾക്കാർക്ക് മുറിവുണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലീഡിങ് നിൽക്കാതെ കുറേ സമയത്തിന് ബ്ലീഡിങ് ഉണ്ടായിട്ട് ഫർദർ എമർജൻസിയിലോട്ട് പോകാനുള്ള ചാൻസുകളുണ്ട്. ഓക്കെ, നൗ കമ്മിങ് ടു ദ കോൺട്രാ ഇൻഡിക്കേഷൻ. This is contraindicated in bleeding disorder. Already platelet count കുറവുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ ബ്ലീഡിങ് ബ്ലഡ് ക്ലോട്ടിങ് കുറവുള്ള ആൾക്കാരിലൊക്കെ ഇത് കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. ദെൻ സിവിയർ ഹൈപ്പർ ടെൻഷൻ, സബ് അക്യൂട്ട് ബാക്ടീരിയൽ എൻഡോകാർഡിയറ്റിസ്, ക്രോണിക് ആൽക്കഹോളിക് സിറോസിസ് ആൻഡ് റീനൽ ഫെയിലിയർ. നൗ കമ്മിങ് ടു ദ ഡ്രഗ് ഇൻട്രാക്ഷൻ, ഹെപ്പാരിൻ ഷുഡ് നോട്ട് ബി മിക്സ്ഡ് വിത്ത് പെൻസിലിൻ, ടെട്രാസൈക്ലിൻ ആൻഡ് ഹൈഡ്രോകോർട്ടിസോൺ ഓർ നോറഡ്രിനാലിൻ ഇൻ സെയിം സിറിഞ്ച് ഓർ ഇൻ സെയിം ഇൻഫ്യൂഷൻ ബോട്ടിൽ. ദേ വിൽ പ്രൊഡ്യൂസ് കെമിക്കൽ അൻഡഗോണിസം, സോ ഇറ്റ് മേ ഗെറ്റ് ഇൻആക്ടിവേറ്റഡ്. നൗ ഹെപ്പാരിനൈസ്ഡ് ബ്ലഡ് ഈസ് നോട്ട് സ്യൂട്ടബിൾ ഫോർ ബ്ലഡ് കൗണ്ട്. നമ്മൾ പറഞ്ഞു ഇൻവിട്രോ ആയിട്ടും ഹെപ്പാരിൻ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആന്റികോയാഗുലന്റ് ആയിട്ട്. പക്ഷേ ഇങ്ങനെ ബ്ലഡ് കൗണ്ടിന് വേണ്ടിയിട്ടൊക്കെ എടുത്തിരിക്കുന്ന സാമ്പിളിൽ ഹെപ്പാരിൻ ആന്റികോയാഗുലന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് കൗണ്ടിന് സ്യൂട്ടബിൾ അല്ലാത്ത ഒരു ഫോമിലോട്ട് മാറും. ഓക്കെ, സോ ദാറ്റ് ഈസ് അനദർ ഡ്രഗ് ഇൻട്രാക്ഷൻ. നൗ കമ്മിങ് ടു അനദർ ഫോം ഓഫ് ഹെപ്പാരിൻ, ദാറ്റ് ഈസ് ലോ മോളിക്കുലാർ വെയ്റ്റ് ഹെപ്പാരിൻ. ഇൻ ദിസ് ദ ഹെപ്പാരിൻ ഈസ് ഫ്രാക്ഷനേറ്റഡ് ഇൻ ടു ലോ മോളിക്കുലാർ ഫോം വിത്ത് മോളിക്കുലാർ സൈസ് ഓഫ് 3,000 to 7,000 ബൈ ഡിഫറെൻറ്റ് ടെക്നിക്സ്. സോ ദർ ആർ സം അഡ്വാൻറ്റേജസ് ഫോർ ദിസ് ലോ മോളിക്കുലാർ വെയ്റ്റ് ഹെപ്പാരിൻ. വട്ട് ആർ ദാറ്റ്? ദെൻ ബെറ്റർ subcutaneous bioavailability. Instead of IV route, we can give as a subcutaneous injection. Then it have longer and more consistent mono exponential T-half. It have more T-half. So, kore duration of action koodudhil kittum. Then risk of osteoporosis after long-term use is much less when compared with the normal heparin. Low molecular weight in angane oru advantage undu. Risk of osteoporosis valare koravaanu. Then laboratory monitoring is not needed. Since the platelet count or platelet prothrombin time, clotting time are not prolonged. Dose is calculated on the basis of body biases. ഹെപ്പാരിൻ്റെ കേസിൽ ഇതെല്ലാം ബോഡി വെയ്റ്റ് നോക്കിയിട്ട് മാത്രമേ ഹെപ്പാരിൻ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ബ്ലീഡിംഗ് ടൈം പ്രൊലോങ് ചെയ്യുക എന്ന് പറയുന്ന ഡിസ്അഡ്വാൻറ്റേജസുകൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും ലോ മോളിക്കുലാർ വെയ്റ്റ് ഹെപ്പാരിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ. നൗ കമ്മിങ് ടു ദ യൂസസ് ഓഫ് ലോ മോളിക്കുലാർ വെയ്റ്റ് ഹെപ്പാരിൻ, മെയിൻലി ഫോർ ദ പ്രൊഫൈലാക്സിസ് ഓഫ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് as well as pulmonary embolism in high risk patient undergoing surgery, stroke or other immobilized patient, and also for the treatment of established deep vein thrombosis
And in unstable angina and myocardial infarction, they have largely replaced by continuous infusion of unfractionated heparin, and also to maintain the patency of cannula and shunt in dialysis patient and hemodialysis. For dialysis of the patients, cannula block anticoagulants use low molecular weight heparins. Okay. Now coming to the another parenteral anticoagulant, that is direct thrombin inhibitors like lipuridine, bivalirudin and ergotrobin. Okay. So mechanism of action, instead of indirectly binding, these direct thrombin inhibitors will directly bind into thrombin and activate it without need of to combine with the antithrombin 3. നേരത്തെ നമ്മൾ ആന്റി ത്രോംബിൻ 3യുമായിട്ടായിരുന്നു ഹെപ്പാരിൻ ഒക്കെ ബൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ ആക്ടിവേറ്റ് ചെയ്തിട്ടായിരുന്നു, ആ കോംപ്ലക്സ് ആയിരുന്നു ആക്ടിവേറ്റിംഗ് ഫാക്ടറിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഡയറക്റ്റ് ത്രോംബിനെയാണ് ഇൻഹിബിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഈ ആക്ഷനിൽ ഡയറക്റ്റ് ത്രോംബിനുമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഈ പ്രോത്രോംബിൻ അല്ലെങ്കിൽ ആന്റി ത്രോംബിൻ 3യുമായിട്ട് ബൈൻഡ് ചെയ്തിട്ടായിരുന്നു ഹെപ്പാരിനൊക്കെ ആക്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ത്രോംബിനെ ഇനാക്ടിവേറ്റ് ചെയ്യും. ത്രോംബിനെ ഇനാക്ടിവേറ്റ് ചെയ്ത് ഫൈബ്രിനോജനെ ഫൈബ്രിൻ ആക്കി മാറ്റില്ല, ഈ ഫൈബ്രിനാണ് ഇൻസോളിബിൾ ഫൈബർ ആയിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഡയറക്റ്റ് ത്രോംബിനെ ഇൻഹിബിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ആന്റികൊയാഗുലന്റ് ആക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നൗ കമ്മിങ് ടു ഇൻഡയറക്റ്റ് ത്രോംബിൻ ഇൻഹിബിറ്റർ ലിപ്പിഡിറ്റി. So, lipuridine is a recombinant preparation of hirudin. Hirudin എന്ന് പറയുന്നത് നമ്മളെ അട്ട എന്ന് പറയുന്ന സാധനം, ലീച്ച്. ഓക്കെ, ലീച്ചിൽ നിന്ന് കിട്ടുന്ന ഒരു ആന്റികൊയാഗുലന്റ് ആണ് ലീച്ച്, അല്ലെങ്കിൽ അട്ട കടിക്കുന്ന സമയത്ത് അത് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ആന്റികൊയാഗുലന്റ് ആണ് ഹിരുഡിൻ എന്ന് പറയുന്നത്. ഈ ഹിരുഡിന്റെ ഒരു റീകോമിനന്റ് പ്രിപ്പറേഷൻ ആണ് ലിപ്പിഡിൻ എന്ന് പറയുന്നത്. സോ ദേ വിൽ ബൈൻഡ് ഫേർമ്ലി ടു കാറ്റലറ്റിക് ആസ് വെൽ ആസ് സബ്സ്റ്റേറ്റ് റെക്കഗ്നേഷൻ സൈറ്റ് ഓഫ് ത്രോംബിൻ ആൻഡ് ദേ വിൽ ഇൻഹിബിറ്റ് ഇറ്റ് ഡയറക്ട്ലി. ഡയറക്റ്റ് ആയിട്ട് ത്രോംബിനുമായിട്ടാണ് ബൈൻഡ് ചെയ്യുന്നത്, അതുവഴി ഫൈബ്രിനെ അച്ഛനെ ഫൈബ്രിൻ ആക്കി മാറ്റുന്ന പ്രോസസ്സിനെയൊക്കെ ഇൻഹിബിറ്റ് ചെയ്യും. ആന്റികൊയാഗുലന്റ് ആക്ഷൻ ഉണ്ടാവും. Coming to uses, it is used only in patients who are at risk of heparin-induced thrombocytopenia. Heparin ആണ് ഏറ്റവും ബെസ്റ്റ്. അതിൽ ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാകുന്ന ഹെപ്പാരിൻ കേസസിൽ മാത്രമാണ് നമ്മൾ ലിപ്പിരിഡിൻ, ഈ റിക്കോമിനൻ്റ് പ്രിപ്പറേഷൻ ഓഫ് ഹിരുഡിൻ ആന്റികൊയാഗുലന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, നൗ കമ്മിങ് ടു ദ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ഓൺ റിപ്പീറ്റഡ് ആൻഡ് പ്രൊലോങ്ഡ് അഡ്മിനിസ്ട്രേഷൻ, ആന്റിബോഡി എഗ്നിസ്റ്റ് ദ ലിപ്പിരിഡിൻ ത്രോംബിൻ കോംപ്ലക്സ് മേ ഡെവലപ്പ്, വിച്ച് മേ റിസൾട്ട് ഇൻ പ്രൊലോങ്ഡ് ആന്റികൊയാഗുലന്റ് എഫക്ട് ആൻഡ് പോസിബിലിറ്റി ഓഫ് സം അനാഫൈലാക്സിസ് മേ ഒക്കർ വിത്ത് ലിപ്പിരിഡിൻ. Now, it cannot be reversed. നമുക്ക് ഹെപ്പാരിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓവർ ഡോസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടമിൻ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു ആൻറ്റിഡോട്ട് ഉണ്ടായിരുന്നു. ഇവിടെ ലിപ്പിഡിൻ്റെ കേസിൽ ആ ഒരു ആൻറ്റിഡോട്ട് ഇവിടെ വർക്ക് ചെയ്യില്ല. സോ ഇറ്റ് കനോട്ട് ബി റിവേഴ്സ്ഡ് ബൈ പ്രോട്ടമിൻ ഓർ എനി അതർ ആൻറ്റിഡോട്ട്. ദാറ്റ് ഈസ് അനദർ അഡ്വേഴ്സ് റിയാക്ഷൻ ഓഫ് ഡയറക്റ്റ് ത്രോംബിൻ ഇൻഹിബിറ്റർ ലിപ്പിഡിൻ. നൗ കമ്മിങ് ടു സെക്കൻഡ് ക്ലാസ് ഓഫ് ആന്റികൊയാഗുലൻ, ദാറ്റ് ഈസ് ഓറൽ ആന്റികൊയാഗുലൻസ്, എസ്പെഷ്യലി ദ കൗമാരിൻ ഡെറിവേറ്റീവ് വാർഫാറിൻ. സോ എന്താണ് വാർഫാറിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്നുള്ളത്? വാർഫാറിൻ വിൽ ബ്ലോക്ക് ആൻ എൻസൈം വിറ്റാമിൻ കെ എപ്പോക്സിഡേസ് റിഡക്ടേസ്. ഈ ഒരു എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് വാർഫാറിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ. സോ വാട്ട് വിൽ ഹാപ്പൻ, ബൈ ബ്ലോക്കിംഗ് ദിസ് വിറ്റാമിൻ കെ എപ്പോക്സിഡേസ് റിഡക്ടേസ് ഇറ്റ് വിൽ ബ്ലോക്ക് ദ കൺവേർഷൻ ഓഫ് inactive vitamin K epoxide to active vitamin hydroquinone. This active vitamin K hydroquinone is required for the synthesis of different clotting factors. അപ്പോൾ inactivated ആയിട്ടുള്ള clotting factorനെ activated ആയിട്ടുള്ള clotting factor ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് especially 7, 9 and 10 factorsൻ്റെ സിന്തസിസിന് ആവശ്യമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ് ആക്റ്റീവ് വിറ്റാമിൻ കെ ഹൈഡ്രോക്യുനൈൻ എന്ന് പറയുന്നത്. അപ്പോൾ വാർഫാറിൻ എന്ന് പറയുന്ന ഡ്രഗ് വൈറ്റമിൻ കെ എപ്പോക്സിഡേസ് റിഡക്ടേസ് എന്ന് പറയുന്ന എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനാക്റ്റീവ് വിറ്റാമിൻ കെ എപ്പോക്സൈഡിനെ ആക്റ്റീവ് വിറ്റാമിൻ കെ ഹൈഡ്രോക്യുനൈൻ ആക്കി മാറ്റുന്ന റിയാക്ഷനെ ബ്ലോക്ക് ചെയ്യും. അതുവഴി ആക്ടിവേഷൻ ഓഫ് ക്ലോട്ടിംഗ് ഫാക്ടർ അല്ലെങ്കിൽ ഡിയോക്സി ഡിസ് കാർബോക്സി പ്രോത്രോംബിനെ പ്രോത്രോംബിനാക്കി മാറ്റുന്ന റിയാക്ഷനെ അത് ബ്ലോക്ക് ചെയ്യും. ഓക്കെ, സോ ദാറ്റ് ഈസ് ദ മെക്കാനിസം ഓഫ് ആക്ഷൻ. വാർഫാറിൻ ഈസ് ആക്ട് ആസ് എൻ ആൻറ്റികൊയാഗുലൻ ഓൺലി ഇൻ വൈവോ.
ബോഡിയുടെ അകത്ത് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വി കനോട്ട് യൂസ് ഇൻ വിട്രോ. ആൻഡ് ദ വിൽ ആക്ട് ബൈ ഇൻ്റർഫിയറിംഗ് വിത്ത് ദ സിന്തസിസ് ഓഫ് വിറ്റാമിൻ കെ ഡിപ്പെൻഡൻറ്റ് ക്ലോട്ടിംഗ് ഫാക്ടർ ബൈ ഇൻഹിബിറ്റിംഗ് ആൻ എൻസൈം വിറ്റാമിൻ കെ എപ്പോക്സിഡേസ് റിഡക്ടേസ്. ദർബൈ ഇറ്റ് വിൽ ഇൻ്റർഫിയർ ദ റീജനറേഷൻ ഓഫ് ആക്റ്റീവ് ഹൈഡ്രോക്വിനൈൻ ഫ്രം വിറ്റാമിൻ കെ. സോ ദാറ്റ് ഈസ് ദ മെക്കാനിസം ഓഫ് ആക്ഷൻ ഓഫ് വാർഫാറിൻ. നൗ കമ്മിങ് ടു ദ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ. ദ ഇമ്പോർട്ടൻ്റ് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ഈസ് ബ്ലീഡിംഗ് എക്കിമോസിസ്. ദാറ്റ് ഈസ് ദ ഡിസ്കളറേഷൻ ഓഫ് ദ സ്കിൻ റിസൾട്ടിംഗ് ഫ്രം ദ ബ്ലീഡിംഗ് അണ്ടർനീത്ത്. സ്കിന്നിൻ്റെ താഴെ ബ്ലീഡിംഗ് വന്നത് കാരണം ഉണ്ടാകുന്ന സ്കിൻ്റെ ഡിസ്കളറേഷനാണ് ബ്ലീഡിംഗ് എക്കിമോസിസ്. ഇൻ എപ്പിസ്റ്റാക്സിസ്, ദാറ്റ് ഈസ് ദ ബ്ലീഡിംഗ് ഫ്രം നോസ്. ഹെമറ്റൂറിയ, പ്രസൻസ് ഓഫ് ബ്ലഡ് ഇൻ യൂറിൻ, ബ്ലീഡിംഗ് ഇൻ ജി ഐ ടി ആസ് വെൽ ആസ് ഇറ്റ് മേ പ്രൊഡ്യൂസ് ഡയേറിയ ആൻഡ് ഇൻട്രാക്രീനിയൽ ഓർ ഇൻറ്റേർണൽ ഹെമറേജസ് വിച്ച് മേ ബി ഫാറ്റൽ. ഇറ്റ് ഈസ് ടെറാറ്റോജനിക് ഡ്രഗ്സ്, സോ ഇറ്റ് മേ കോസ് ഫീറ്റൽ അബ്നോർമാലിറ്റി ഇൻ ദ പ്രഗ്നൻറ്റ് വുമൻ, സോ ഇറ്റ് ഷുഡ് ബി അവോയ്ഡ് ഇൻ കേസ് ഓഫ് പ്രഗ്നൻസി. ദെൻ അലോപേഷ്യ, ഫാളിംഗ് ഓഫ് ഹെയർ ആൻഡ് ഡെർമറ്റൈറ്റിസ്. ദീസ് ആർ ദ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻസ് ഓഫ് വാർഫാറിൻ. നൗ ഹൗ ക്യാൻ ബി ട്രീറ്റ് ദ ഓവർ ഡോസേജ് ഓഫ് വാർഫാറിൻ? സോ ഫസ്റ്റ് വി ഹാവ് ടു വിത്ത് ഹോൾഡ് ദ ആൻറ്റികോയാഗുലൻ. ആദ്യം തന്നെ ബ്ലീഡിംഗ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആൻറ്റികോയാഗുലൻ്റ് കൊടുത്ത് ആൾക്ക് പേഷ്യൻറ്റിന് ബ്ലീഡിംഗ് ഉണ്ടാവുക തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, സ്വാഭാവികമായിട്ടും ആദ്യം ആൻറ്റികോയാഗുലൻ്റ് നിർത്തണം, എടുക്കുന്നത് നിർത്തണം, വാർഫാറിൻ എടുക്കുന്നത് നിർത്തുക. ദെൻ ഗിവ് ഫ്രഷ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. ദിസ് വിൽ സപ്ലൈ ക്ലോട്ടിംഗ് ഫാക്ടർ ആൻഡ് റെപ്ലിഷ്നസ് ദ ബ്ലഡ് ലോസ്ഡ് ബ്ലഡ് ആൻഡ് ആൾട്ടർനേറ്റീവ്ലി ഫ്രഷ് ഫ്രോസൺ പ്ലാസ്മ ക്യാൻ ബി ആൾസോ യൂസ്ഡ്. ദെൻ ഗിവ് വിറ്റാമിൻ കെ വൺ, വിച്ച് ഈസ് ദ സ്പെസിഫിക് ആൻറ്റിഡോട്ട് ഫോർ ദ ഓറൽ ആൻറ്റികോയാഗുലൻ, ബട്ട് ഇറ്റ് വിൽ ടേക്ക് ടൈം, 6 to 24 hours ഫോർ ക്ലോട്ടിംഗ് ഫാക്ടർ ടു ബി റീസെന്തസൈസ്ഡ് ആൻഡ് റിലീസ്ഡ്. സോ ദാറ്റ് ഈസ് ദ ട്രീറ്റ്മെൻറ്റ് ഓഫ് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ഓഫ് വാർഫാറിൻ, എസ്പെഷ്യലി ഓറൽ ആൻറ്റികോയാഗുലൻസ്. നൗ കമ്മിങ് ടു ദ ഡ്രഗ് ഇൻട്രാക്ഷൻ, ദർ ആർ ടു ടൈപ്പ് ഓഫ് ഡ്രഗ് ഇൻട്രാക്ഷൻ. ഇറ്റ് മേ ബി എൻഹാൻസ് ദ ആൻറ്റികോയാഗുലൻ ആക്ഷൻ ഓർ ഇറ്റ് മേ റെഡ്യൂസ് ദ ആൻറ്റികോയാഗുലൻ ആക്ഷൻ. സോ ദീസ് ആർ ദ സം ഓഫ് ദി ഡ്രഗ്സ് വിച്ച് വിൽ എൻഹാൻസസ് ദ ആൻറ്റികോയാഗുലൻ ആക്ഷൻ. ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക്സ്, they will inhibit the blood flora, so thereby it will reduces the vitamin K production. So as we know, vitamin K is necessary for the blood coagulation. appo blood coagulation avashyamayittla vitamin K body il synthesis cheyyatha or avasthayil warfarin de action kududal potentiate cheyyum. Then newer cephalosporin like ceftriaxone and cefaparazone will cause hypoprothrombinemia, same mechanism as that of warfarin. So അഡിറ്റീവ് ആക്ഷൻ, പ്രോത്രോംബിനീമിയ ഉണ്ടാകും, ഹൈപ്രോ പ്രോത്രോംബിനീയ, പ്രോത്രോംബിനിൻ്റെ ലെവൽ കുറക്കുക എന്നുള്ളത്. ദെൻ അലോങ് വിത്ത് ആസ്പിരിൻ ഇറ്റ് വിൽ ഇൻഹിബിറ്റ് ദ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ. സോ ഇൻഹിബിറ്റ് ദ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ മീൻസ് ദർ വിൽ ബി ഡിലേയിങ് ഓർ പ്രിവെൻഷൻ ഓഫ് ബ്ലഡ് ക്ലോട്ട്, സോ ഇറ്റ് മേ കോസ് ജി ഐ ബ്ലീഡിംഗ്. ദെൻ ലോങ് ആക്ടിംഗ് സൾഫണമൈഡ്, ഇൻഡോമെത്താസിൻ, ഫെനിറ്റോയിൻ ആൻഡ് പ്രൊബെൻസൈഡ് വിൽ ഡിസ്പ്ലേസ് വാർഫാറിൻ ഫ്രം ദ പ്ലാസ്മ ബൈൻഡിംഗ്. സോ പ്ലാസ്മ ബൈൻഡിങ്ങിൽ അല്ലെങ്കിൽ പ്ലാസ്മിനോട് ബൈൻഡ് ചെയ്തിരിക്കുന്ന വാർഫാറിൻ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ബ്ലഡിൽ വാർഫാറിൻ്റെ എമൗണ്ട് കൂടും, വാർഫാറിൻ്റെ ആക്ഷൻ പൊട്ടൻഷ്യേറ്റ് ചെയ്യും. ക്ലോറംഫെനിക്കോൾ, എറിത്രോമൈസിൻ, സെലിക്കോക്സിബ്, സിമെറ്റിഡിൻ, അലോപ്യൂരിനോൾ വിൽ ഇൻഹിബിറ്റ് ദ വാർഫാറിൻ മെറ്റബോളിസം. സോ ഇൻ ബ്ലഡ് ദർ വിൽ ബി അൻ ഇൻക്രീസ്ഡ് എമൗണ്ട് ഓഫ് വാർഫാറിൻ, സോ ഇറ്റ് മേ കോസ് ടോക്സിസിറ്റി ഓർ ഇൻക്രീസ്ഡ് ആൻറ്റികോയാഗുലൻ്റെ ആക്ഷൻ. നൗ ടോൾബ്യൂട്ടമൈഡ്, ഫെനിറ്റോയിൻ ഇൻഹിബിറ്റ് ദ വാർഫാറിൻ മെറ്റബോളിസം ആൻഡ് വൈസ് വേഴ്സ. ലിക്വിഡ് പാരഫിൻ വിൽ റെഡ്യൂസസ് വൈറ്റമിൻ കെ അബ്സോർപ്ഷൻ ഫ്രം ദ ജി ഐ ട്രാക്ട്. സോ ഇറ്റ് വിൽ ആൾസോ എഫക്ട് ദ ഇൻക്രീസിംഗ് ആൻറ്റികോയാഗുലൻ ആക്ഷൻ. നൗ ദർ ആർ സം ഡ്രഗ് ഇൻട്രാക്ഷൻ വിച്ച് വിൽ റെഡ്യൂസ് ദ ആൻറ്റികോയാഗുലൻ ആക്ഷൻ, ലൈക് ബാർബിറ്റുറേറ്റ്, കാർബമസപ്പിൻ, റിഫാംപ്രസിൻ. ഓൾ ദീസ് ഡ്രഗ്സ് വിൽ ഇൻഡ്യൂസസ് ദ മെറ്റബോളിസം ഓഫ് വാർഫാറിൻ. സോ ഓൾ ദ വാർഫാറിൻ വിൽ ഗെറ്റ് മെറ്റബോളൈസ്ഡ്, സോ ഇറ്റ്സ് ആക്ഷൻ വിൽ ബി റെഡ്യൂസ്ഡ്. ദെൻ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ്, ദേ വിൽ ഇൻക്രീസസ് ദ ബ്ലഡ് ലെവൽ ഓഫ് ക്ലോട്ടിംഗ് ഫാക്ടർ, സോ ഇറ്റ് വിൽ ഡിക്രീസസ് ദ ആൻറ്റികോയാഗുലൻ്റ് ആക്ഷൻ. സോ ദീസ് ആർ ദ ഡ്രഗ് ഇൻട്രാക്ഷൻ ഓഫ് വാർഫാറിൻ. നൗ കമ്മിങ് ടു ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഹെപ്പാരിൻ ആൻഡ് വാർഫാറിൻ. ഞാൻ നേരത്തെ പറഞ്ഞു ഓറൽ ആൻറ്റികോയാഗുലൻ്റും അതുപോലെ പാരൻ്റൽ ആൻറ്റികോയാഗുലൻ്റും തമ്മിലുള്ള ഡിഫറൻസ് സ്ഥിരമായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഡിഫറൻസ് ബിറ്റ്വീൻ ഹെപ്പാരിൻ ആൻഡ് വാർഫാറിൻ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ ഇതിന് പകരം പാരൻ്റൽ ആൻറ്റികോയാഗുലൻ ആൻഡ് ഓറൽ ആൻറ്റികോയാഗുലൻസ്. സോ ഫസ്റ്റ് ഡിഫറൻസ് ഈസ് റൂട്ട് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. ഹെപ്പാരിൻ ഈസ് അഡ്മിനിസ്റ്റേർഡ് ബൈ ഐ വി ഓർ പാരൻ്റൽ റൂട്ട് ലൈക്ക് ഇൻട്രാവിനസ് ഓർ സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻ. ദെൻ വാർഫാറിൻ ഈസ് അഡ്മിനിസ്റ്റേർഡ് ആസ് ഓറലി. ദെൻ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ, ആസ് ഹെപ്പാരിൻ ഈസ് അഡ്മിനിസ്റ്റേർഡ് പാരൻ്റലി, ദ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ വിൽ ബി ഇമ്മീഡിയറ്റ്. ഇൻ കേസ് ഓഫ് വാർഫാറിൻ ഇറ്റ് വിൽ ബി ഡിലേഡ്.
Now coming to the mechanism of action, heparin will activate antithrombin 3. So this heparin antithrombin complex will inhibit the clotting factor. That is the mechanism of action of heparin. Now in case of warfarin, it will decreases the synthesis of different clotting factor or activity of different clotting factor like 2, 7, 9 and 10. Now there is antagonist for heparin, which is protamine sulfate. Antagonist for warfarin is vitamin K. And heparin is mainly used to initiate the anticoagulant therapy, and warfarin is used for the maintenance of therapy. So these are the difference between heparin and warfarin. Now coming to the direct factor inhibitor, rivaroxaban. Okay, so as the name indicates, they will directly bind to the factor 10 and inactivate it. So it will not produce prothrombin to thrombin and then fibrinogen to fibrin. Our step will not occur. Direct diet factor 10 in inhibit the inhibitor. Okay, so that is mechanism of action. Now, advantage, it will action will develop rapidly within 3 to 4 hours of ingestion and last for 24 hours. And another advantage is it require no laboratory monitoring of prothrombin time and partial prothrombin time also. But there are some adverse drug reactions like bleeding, nausea, hypotension, tachycardia and edema. And this is mainly used for the prophylaxis and treatment of deep vein thrombosis, for preventing stroke in patient with atrial fibrillation. And it is recommended in a fixed dose of 10 mg once daily starting 6 to 10 hours after the surgery for the prophylaxis of venous thromboembolism following total knee or hip replacement. So these are the different uses of direct factor 10 inhibitors like rivaroxaban. Now coming to the uses of anticoagulant in general, mainly it is used for the treatment of deep vein thrombosis. Okay, further aayittu veins il undavunna platelet aggregation vayi undavunna blood clotting ine prevent cheyan vendittu use cheyam, for the treatment of pulmonary embolism, for the treatment of myocardial infarction and unstable angina, rheumatic heart diseases like atrial fibrillation, cerebrovascular diseases, vascular surgery, prosthetic heart valve and retinal vessel thrombosis, extracorporeal circulation, hemodialysis and defibrination syndrome. So these are the different uses of anticoagulant. So that is all about the anticoagulant. We had explained about parenteral anticoagulants like heparin, loperidone, and oral anticoagulants like warfarin and direct factor 10 inhibitors. Okay, hope it is clear. Thank you for watching this video.